എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ MBBS BDS കോഴ്സിലേക്കുള്ള തേർഡ് അലോട്ട്മെൻറ്റിനായിട്ടുള്ള ഓപ്ഷൻ രജിസ്ട്രേഷനും അതുപോലെ കൺഫർമേഷനും അതുപോലെ തന്നെ ഹയർ ഓപ്ഷൻസ് ഉണ്ടെങ്കിൽ എഡിറ്റിംഗ് ചെയ്യുന്നതിനുള്ള അവസരവും നാളെ അവസാനിക്കും. അതുപോലെ തന്നെ ബിഫാം അതായത് ഫാർമസി കോഴ്സ്, അതുപോലെ തന്നെ ആയുർവേദ, ഹോമിയോ, സിദ്ധ, യുനാനി, അതുപോലെ തന്നെ അഗ്രികൾച്ചർ, ഫോറസ്ട്രി, വെറ്റിനറി, ഫിഷറീസ്, അതുപോലെ തന്നെ കോർപ്പറേഷൻ ബാങ്കിങ്, അതുപോലെ തന്നെ ക്ലൈമറ്റ് ചേഞ്ച് ആൻഡ് എൻവയോൺമെൻറ്റൽ സയൻസ്, അതുപോലെ തന്നെ ബിടെക് ബയോടെക്നോളജി എന്നിങ്ങനെയുള്ള മെഡിക്കൽ അലൈഡ് കോഴ്സസിലേക്കുള്ള പ്രവേശനത്തിനായിട്ടുള്ള ഓപ്ഷൻ രജിസ്ട്രേഷനും നാളെ അവസാനിക്കുന്നതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾ ഇതുവരെ ഈ ഒരു ഓപ്ഷൻ രജിസ്ട്രേഷൻ നടത്തിയിട്ടില്ല എങ്കിൽ നിങ്ങൾ നാളെ മുമ്പായിട്ട് അതായത് നാളെ വൈകിട്ട് 3 മണിക്ക് മുമ്പായിട്ട് നിങ്ങൾ നിങ്ങളുടെ ഓപ്ഷൻസ് രജിസ്ട്രേഷൻ നടത്തേണ്ടതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് അതായത് 5000 രൂപയാണ് ഈ ഒരു ഓപ്ഷൻ രജിസ്ട്രേഷൻ ഫീസായിട്ട് വരുന്നത്. നേരത്തെ MBBS BDS കോഴ്സിലേക്ക് ഓപ്ഷൻ നൽകിയിരുന്ന വിദ്യാർത്ഥികൾ ഓൾറെഡി ഈ ഒരു ഫീസ് അതായത് ഓപ്ഷൻ രജിസ്ട്രേഷൻ ഫീസ് അടച്ചിട്ടുണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ള വിദ്യാർത്ഥികൾ വീണ്ടും അടയ്ക്കേണ്ടതില്ല. അതേസമയം നിങ്ങൾക്ക് ബാക്കിയുള്ള കോഴ്സുകളിലേക്കുള്ള പ്രവേശനത്തിനായിട്ട് ഓപ്ഷൻ രജിസ്ട്രേഷൻ നൽകണമെന്നുണ്ടെങ്കിൽ 5000 രൂപ നിങ്ങൾ ആ ഒരു ഫീ പേയ്മെൻറ്റ് അതായത് രജിസ്ട്രേഷൻ ഫീ നൽകേണ്ടതായിട്ടുണ്ട്. അതായത് എല്ലാ കോഴ്സും രജിസ്ട്രേഷൻ ചെയ്യുന്നതിനായിട്ടും ആകെ 5000 രൂപ മാത്രമേ രജിസ്ട്രേഷൻ ഫീസ് അടയ്ക്കേണ്ടതുള്ളൂ. കാരണം പല വിദ്യാർത്ഥിയും ചോദിക്കുന്ന കാര്യമാണ് ഫാർമസിക്ക് 5000, അതുപോലെ തന്നെ ഫോറസ്ട്രിക്ക് 5000, ഈ ഒരു രീതിയിൽ ഓരോ കോഴ്സ് ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്യുന്നതിനും 5000 രൂപ വീതം അടയ്ക്കേണ്ടതുണ്ടോ എന്നുള്ളത് അങ്ങനെയല്ല. അതായത് എല്ലാ കോഴ്സുകൾക്കും കൂടി അതായത് നിങ്ങൾക്ക് ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്യാനായിട്ട് 5000 മാത്രം നിങ്ങൾ അടച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ലോഗിൻ ചെയ്തുകൊണ്ട് ഓൺലൈനായിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്തുള്ള ഹെഡ് പോസ്റ്റ് ഓഫീസ് മുഖാന്തരമോ നിങ്ങൾക്ക് ഈ ഒരു ഫീ പേയ്മെൻറ്റ് നടത്താം. അതിനുള്ള സ്ലിപ്പ് നിങ്ങൾക്ക് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതായത് കാൻഡിഡേറ്റ് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ പുതുതായിട്ട് MBBS കോഴ്സിലേക്ക് അതായത് പുതുതായിട്ട് വന്നിട്ടുള്ള കരുണ കോളേജ് ഉണ്ട്. അപ്പോൾ ആ ഒരു കോളേജസ് വിദ്യാർത്ഥികൾക്ക് ആവശ്യമെങ്കിൽ ഓപ്ഷനായിട്ട് നൽകാവുന്നതാണ്. അതായത് കരുണ മെഡിക്കൽ കോളേജ് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കോളേജ് ആവശ്യമുള്ള വിദ്യാർത്ഥികൾക്ക് ഓപ്ഷൻ നൽകാം. അതുപോലെ തന്നെ ഈ ഒരു ബിഫാം പോലുള്ള കോഴ്സുകളിലേക്കുള്ള ഓപ്ഷൻ രജിസ്ട്രേഷൻ നാളെയാണ് അവസാനിക്കുക. അപ്പോൾ വിദ്യാർത്ഥികൾ അലോട്ട്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അഡ്മിഷൻ എടുക്കും എന്ന് ഉറപ്പുള്ള കോളേജുകളാണ് നൽകേണ്ടത്. MBBSൻ്റെ ലാസ്റ്റ് അലോട്ട്മെൻറ്റാണ് ഇത്. ഇനി ബാക്കിയുള്ള സീറ്റുകളിലേക്ക് അതായത് സ്ട്രേ വേക്കൻസി പ്രകാരമാണ് MBBS BDS കോഴ്സിലേക്കുള്ള ആ ഒരു പ്രവേശനം നടത്തപ്പെടുക. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് 13-ാം തീയതിയാണ് ഈ ഒരു അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിക്കുക. അതായത് 14-ാം തീയതി അതായത് 13-ാം തീയതി പ്രൊഫഷണലും 14-ാം തീയതി മെയിൻ അതായത് ഈ ഒരു തേർഡ് അലോട്ട്മെൻറ്റും പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് അതായത് ഈ ആയുർവേദ, ഹോമിയോ, സിദ്ധ, യുനാനി അതുപോലെ തന്നെയുള്ള മറ്റ് മെഡിക്കൽ അനുബന്ധ കോഴ്സുകളിലായിട്ടുള്ള അതായത് ബിടെക് ബയോടെക്നോളജി കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയുടെ കീഴിലാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു കോഴ്സുകളിലേക്ക് വിദ്യാർത്ഥികൾക്ക് അതായത് നീറ്റ് UG 2023 മാനദണ്ഡ പ്രകാരം പ്രവേശന പരീക്ഷാ കമ്മീഷണർ പ്രസിദ്ധീകരിച്ചിട്ടുള്ള ആയുർവേദ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ആയുർവേദ കോഴ്സിലേക്കും അതുപോലെ മെഡിക്കൽ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട വിദ്യാർത്ഥികൾക്ക് മെഡിക്കൽ ആൻഡ് മെഡിക്കൽ അനുബന്ധ കോഴ്സിലേക്കും ഫാർമസി റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവർക്ക് ഫാർമസി കോഴ്സിലേക്കും ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്യാനുള്ള സൗകര്യമാണ് ഇപ്പോൾ വെബ്സൈറ്റിൽ ഉള്ളത്. അപ്പോൾ ഇതുപ്രകാരം വിദ്യാർത്ഥികൾക്ക് ഓപ്ഷനുകൾ നൽകാവുന്നതാണ്. ടോട്ടൽ 12 അതായത് മെഡിക്കൽ അലൈഡ് കോഴ്സസ്സാണ് ഉള്ളത്. അപ്പോൾ വിദ്യാർത്ഥികൾ ഇതുപ്രകാരം നിങ്ങൾക്ക് അതായത് 15% അഖിലേന്ത്യാ കോട്ടയിലേക്കും ഈ ഒരു വെബ്സൈറ്റ് വഴി തന്നെയാണ് പ്രവേശനം നടത്തപ്പെടുക. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യം നിങ്ങൾക്ക് അതായത് ഈ ഒരു പ്രവേശനം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓപ്ഷനായിട്ട് നൽകാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അഡ്മിഷൻ എടുക്കുമെന്ന് ഉറപ്പുള്ള കോളേജസ്സാണ് നിങ്ങൾ നൽകേണ്ടത്. അതുപോലെ കോഴ്സസ്സാണ് നൽകേണ്ടത്. അതുപോലെ ഓരോ കോഴ്സിൻ്റെയും ഫീസ് എത്രയാണെന്നുള്ളത് കറക്റ്റായിട്ട് ഇവിടെ നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ കറക്റ്റായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു ഫീസ് അതായത് നിങ്ങൾക്ക് എവിടെയും അലോട്ട്മെൻ്റ് ഒന്നും ലഭിച്ചിട്ടില്ല എങ്കിൽ അതായത് നിങ്ങൾക്ക് ആ ഒരു പൈസ റീഫണ്ടായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അതിനായിട്ട് നിങ്ങളുടെ ബാങ്കിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾ വെബ്സൈറ്റ് വഴി നൽകണം. അതായത് നിങ്ങളുടെ അക്കൗണ്ട് ഡീറ്റെയിൽസാണ് നൽകേണ്ടത്, അല്ലാതെ മറ്റാരുടെയും അല്ല. നിങ്ങളുടെ സ്വന്തം അക്കൗണ്ട് നമ്പറാണ് കറക്റ്റായിട്ട് നൽകേണ്ടത്, അതായത് സേവിങ് അക്കൗണ്ട് നമ്പറാണ് നൽകേണ്ടത്. അതായത് സാധാരണ ഉപയോഗിക്കുന്ന അക്കൗണ്ടിൻ്റെ ആ ഒരു നമ്പറാണ് നൽകേണ്ടത്. അതുപോലെ തന്നെ
വിദ്യാർത്ഥികൾക്ക് അഥവാ എവിടെയും അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടില്ലെങ്കിൽ ആ ഒരു പൈസ റീഫണ്ടായിട്ട് ബാങ്ക് അക്കൗണ്ടിലേക്ക് വരും. അതേസമയം നിങ്ങൾക്ക് എവിടെയെങ്കിലും കിട്ടുകയാണെങ്കിൽ നിങ്ങൾ ആ ഒരു കോളേജിൽ അടയ്ക്കേണ്ട കോഷൻ ഡെപ്പോസിറ്റിൽ നിന്നും ആ ഒരു പൈസ കേവ് ചെയ്ത് ബാക്കി പൈസ മാത്രം നിങ്ങൾ ആ ഒരു അഡ്മിഷൻ ടൈമിൽ അടച്ചാൽ മതി. അതുപോലെ തന്നെ ഓരോ കോഴ്സിൻ്റെയും ഫീസ് കറക്റ്റായിട്ട് നൽകിയിട്ടുണ്ട്. ആ ഒരു ഫീസ് നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ കോളേജിൽ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് നിങ്ങൾ ഫുള്ളായിട്ട് അടയ്ക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ കോഴ്സും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കോളേജസും മാത്രം യഥാക്രമം നൽകുക. MBBS BTS കോഴ്സ് അതായത് MBBS അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടുള്ള വിദ്യാർത്ഥികൾ നിങ്ങൾക്ക് ഈ ഒരു കോഴ്സിലേക്ക് ആഗ്രഹമുണ്ടെങ്കിൽ മാത്രം വെച്ചാൽ മതി. കാരണം ഈ ഒരു അതായത് നിങ്ങൾക്ക് അഥവാ മറ്റേതെങ്കിലും കോഴ്സ് കിട്ടിക്കഴിഞ്ഞാൽ അത് ക്യാൻസൽ ചെയ്ത് നേരത്തെയുള്ള MBBSലേക്ക് മാറാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ വളരെ ശ്രദ്ധാപൂർവം മാത്രമേ ഈ ഒരു ഓപ്ഷൻ നൽകാൻ പാടുള്ളൂ. അല്ലാതെ ഓപ്ഷൻ നൽകാമെന്ന് വെച്ച് ചാടിക്കയറി ഓപ്ഷൻ നൽകരുത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് നേരത്തെ എവിടെയെങ്കിലും അലോട്ട്മെൻറ്റ് ലഭിച്ച വിദ്യാർത്ഥികളാണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ഓപ്ഷൻ നൽകിയാൽ മതി. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതുവരെ എവിടെയും അലോട്ട്മെൻറ്റ് കിട്ടാതെ വിദ്യാർത്ഥികൾ നിങ്ങൾക്ക് വേണ്ട പ്രയോറിറ്റി ബേസിൽ ഓപ്ഷൻ നൽകാനായിട്ടും ശ്രദ്ധിക്കുക. അതായത് ആദ്യം MBBS BDS ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് വേണ്ട ഓപ്ഷൻസ് നൽകുക. നേരത്തെ നൽകിയ വിദ്യാർത്ഥികളാണെങ്കിൽ നേരത്തെ നൽകിയ ഓപ്ഷൻസിൻ്റെ താഴെയുള്ള ഓപ്ഷൻസായിട്ട് ഇതിനെ നൽകുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയാൽ അഡ്മിഷൻ എടുക്കുമെന്ന് ഉറപ്പുള്ള കോഴ്സുകൾ മാത്രം ഓപ്ഷനായിട്ട് നൽകാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു അലോട്ട്മെൻറ്റ് കിട്ടിയ അഡ്മിഷൻ എടുക്കാതിരുന്നാൽ നിങ്ങൾക്കുള്ള പിന്നീട് വരുന്ന അലോട്ട്മെൻറ്റുകളിൽ പരിഗണിക്കുന്നതായിരിക്കില്ല. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്.